ഇന്ന് നമ്മൾ കരയിലെ ഒരു ജീവിയെക്കുറിച്ച് നോക്കാം. മുട്ടയിടൽ ഒരു എന്താ പറയുക തൊഴിലാകിയ ഒരു ജീവിയുണ്ട്. അതായത് അതിൻ്റെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ മുട്ടയിടുക. ഒരു ദിവസം ഏകദേശം 30,000-ഓളം മുട്ടയിടുന്നുണ്ട്. ഇനി ഇൻ കേസ് അത് മുട്ടയിടൽ നിർത്തുകയാണെങ്കിൽ അതിൻ്റെ ആയുസ് തീർന്നു എന്നാണ് അർത്ഥം. അതായത് ഇത് മുട്ടയിടൽ നിർത്തുമ്പം ഇതിൻ്റെ ഒപ്പമുള്ള ആൾക്കാർ എന്നെ കടിച്ച് മുറിച്ച് തിന്നും. ഓക്കെ, ഞാൻ പറയുന്നത് മറ്റാരെക്കുറിച്ചുമല്ല. നമുക്കൊക്കെ പണ്ട് ശല്യമായിരുന്ന എന്നാൽ ഇന്ന് കാണാൻ കുറവാണ്, അപൂർവം എന്ന് പറയുമല്ല, കുറവായ ചിതലുകളെക്കുറിച്ചാണ്. ഈ ചിതലുകളുടെ റാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റാണി എപ്പോഴും മുട്ടയിട്ടുകൊണ്ടേയിരിക്കും. അതായത് ഒരു ദിവസം തന്നെ 30,000-ഓളം മുട്ടകൾ ഇതിട്ടും. മാത്രവുമല്ല, ഈ ഒരു റാണിക്ക് അസാമാന്യ വലിപ്പമാണ്. വലിപ്പം മീൻസ് മറ്റ് ചിതലിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് നല്ല വലിപ്പ വ്യത്യാസമുണ്ട്.